സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഈ ഏക സിവിൽ കോഡിൽ ഒരു വ്യക്തമായ നയം അല്ലെങ്കിൽ വ്യക്തമായ ഒരു നിലപാട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ച, രാഷ്ട്രീയ ചർച്ച ഇതാണ്. മാത്രമല്ല സി പി എം ആയാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും മറ്റ് സംഘടനകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സിമ്പോസിയങ്ങൾ, ചർച്ചകൾ എല്ലാം തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം പ്രധാനപ്പെട്ട ക്ഷണിതാക്കൾ എന്ന് പറയുന്നത് ഈ സമസ്തയാണ്. അതുകൊണ്ട് ഈ ഇത്തരം യോഗങ്ങളിൽ, ഇത്തരം പ്രതിഷേധങ്ങളിലെല്ലാം തന്നെ സമസ്തയുടെ നിലപാട് എന്തായിരിക്കണം, എന്താണ് ഈ യോഗങ്ങളിലെല്ലാം തന്നെ സമസ്ത സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഏക സിവിൽ കോഡിനെ എതിർക്കേണ്ടത് തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം തന്നെ ഏകകണ്ഠമായി പാസാക്കേണ്ടതുണ്ട്, അല്ലെ ഏകകണ്ഠമായി അറിയിക്കേണ്ടതുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ നിലപാട് പറയുന്ന സാഹചര്യമുണ്ടായാൽ അത് ഈ ഏക സിവിൽ കോഡിനെതിരെയുള്ള സമസ്തയുടെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ പോരാട്ടത്തെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് ഇത് സംബന്ധിച്ച ഒരു കൃത്യമായ ആശയ വ്യക്തത ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ യോഗം. 2 മണിയോടുകൂടി യോഗം ചേരും. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ മുസ്ലിം സംഘടനകളായാലും ഇടതുപക്ഷ സംഘടനകളായാലും എല്ലാം തന്നെ സമസ്തയുടെ നിലപാടിനൊപ്പമാണ്, അല്ലെങ്കിൽ സമസ്ത പറയുന്ന നിലപാട് തന്നെയാണ് അവർക്കുമുള്ളത്. പക്ഷേ എങ്കിൽ കൂടിയും സമസ്തയ്ക്ക് ഇതിൽ കുറേ കൂടി വ്യക്തത വരേണ്ട ആവശ്യമുണ്ട്. കാരണം സമസ്തയ്ക്കകത്തുള്ള നേതാക്കന്മാർ തന്നെ പല രീതിയിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സി പി എമ്മിന് ഈ ഏക സിവിൽ കോഡുമായി ഉള്ള ബന്ധത്തിൽ അവർക്ക് സംശയമുള്ള നേതാക്കളുണ്ട്, സംശയമില്ലാത്ത അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന നേതാക്കളുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് അത്തരത്തിലുള്ള അവ്യക്തതകൾ പാടില്ല, കൃത്യത വേണം. അതുകൊണ്ട് കൃത്യമായ ഒരു നിലപാട് രൂപീകരിക്കുകയാണ് ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ലക്ഷ്യം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏത് സംഘടനയുടെ ഏത് പരിപാടി, ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഏത് പരിപാടി ഉണ്ടായാലും അതിലെല്ലാം തന്നെ സമസ്തയ്ക്ക് ഒറ്റ അഭിപ്രായമേ ഉണ്ടാകൂ. ആ ഒരഭിപ്രായം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ലക്ഷ്യം. ശരി, സി കെ വിജയനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ സംസ്ഥയുടെ പ്രത്യേക കൺവെൻഷൻ ഇന്ന് കോഴിക്കോട് ചേരുന്നുണ്ട്. അതേക്കുറിച്ചാണ് സി കെ സൂചിപ്പിച്ചത്.